തിരൂരിലെ രക്ഷാദൌത്യത്തിൽ നിർണായക സൂചന. റഡാർ സിഗ്നൽ കിട്ടിയ ഭാഗത്തിന് വീണ്ടും സിഗ്നൽ ലഭിച്ചു. സൊണാർ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിലാണ് പുഴയുടെ ഭാഗത്തിന് വീണ്ടും സിഗ്നൽ ലഭിച്ചത്. അതേസമയം നാളെ ഇന്റലിജന്റ് ഒബ്ജക്ട് ഡിറ്റക്ഷൻ സിസ്റ്റം കൂടി ഉപയോഗിച്ച് തെരച്ചിൽ നടത്തും. തിരൂരിലെ ദൌത്യത്തിനായി മലയാളിയായ റിട്ടയർഡ് മേജർ ജനറൽ എം ഇന്ദ്രബാലൻ പുറപ്പെട്ടു. വരികളുമായി ആനന്ദ് പുതൂർ ചേരുകയാണ്. ആനന്ദ്, ഇന്നത്തെ തെരച്ചിൽ അവസാനിപ്പിച്ചിരിക്കുകയാണ് എങ്കിലും നാളത്തെ തെരച്ചിൽ എത്രത്തോളം പ്രതീക്ഷ നൽകുകയാണ് പുതിയ സിഗ്നലുകൾ? കെ പി, ഇന്നത്തെ തെരച്ചിലും വിഫലമായിരുന്നു. രാവിലെ മുതൽ തന്നെ സൈന്യവും പരിസരത്തെ നേവിയും എല്ലാം കൂടി ചേർന്നുകൊണ്ട് ആ മുങ്ങിയും അല്ലാതെയും എല്ലാം കരയിലും എല്ലാം നടത്തിയ എല്ലാ ശ്രമങ്ങളും വിഫലമായി പോയിരുന്നു. പക്ഷേ വീണ്ടും നമുക്കറിയാൻ വേണ്ടി സാധിക്കുന്നത്, അവിടെ കഴിഞ്ഞ ദിവസം സിഗ്നൽ കിട്ടിയ ഭാഗത്തു നിന്ന് തന്നെ സോണാർ ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ ഒരു തെരച്ചിലിൽ ഒരു ചെറിയ സിഗ്നൽ വീണ്ടും ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് തന്നെ ഈ നദിക്കരയും അതിനോട് അനുബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പ്രദേശങ്ങളും എല്ലാം എക്കൽമണ്ണിനുള്ള ഫലഭൂഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഇരുമ്പിൻ്റെ അംശവും അവിടെ ധാരാളമുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഒരു ലോഹത്തിൻ്റെ സാന്നിധ്യം ഉള്ളതുകൊണ്ട് തന്നെ ഈ സിഗ്നലുകൾ ഏതിലേക്കാണ് സൂചനകൾ നൽകുന്നതെന്നുള്ള ഒരു സംശയം ബാക്കിയാവുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ലഭിച്ച സൂചനകളെല്ലാം ഇത്തരത്തിൽ അവസാനം അത്തരത്തിലേക്കുള്ള ലോറിയുടെ യാതൊരു തരത്തിലുള്ള ഭാഗങ്ങളും കണ്ടുകിട്ടുന്നതിൽ സഹായകരമായിരുന്നില്ല. എന്തായാലും ഇപ്പോൾ ഒരു പ്രതീക്ഷയുടെ വക എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ സോണാർ ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ ഒരു സിഗ്നലിൽ നിന്ന് ഒരു അനുകൂലമായിട്ടുള്ള ഒരു സൂചന ലഭിക്കുന്നുണ്ട്. അത് എന്തായാലും നാളത്തെ തെരച്ചിലോട് കൂടി മാത്രമേ അതിൻ്റെ ഒരു ഫലം നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുള്ളൂ. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ റിട്ടയർഡ് മേജർ ജനറൽ ആയിട്ടുള്ള എം ബാലചന്ദ്രൻ നാളെ എന്തായാലും ഈ സ്ഥലത്ത് എത്തിച്ചേരും എന്ന് തന്നെ നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. അദ്ദേഹവും ഇതുപോലെ തന്നെ ഈ ദൗത്യത്തിൻ്റെ ഒരു ഭാഗമാകാനുള്ള ഒരു സാധ്യതയുണ്ട്. അത് കൂടുതൽ അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസുകളെല്ലാം അത്തരത്തിൽ കൂടുതൽ ഉപയോഗപ്രദമാകും എന്ന് തന്നെയാണ് അവിടുത്തെ നിലവിലുള്ള സംഘങ്ങളും പറയുന്നത്. എന്തായാലും നാളെ രാവിലെ 8 മണിയോടുകൂടി തന്നെ NDRF അടക്കമുള്ള എല്ലാ സംഘങ്ങളും സൈന്യവും നേവിയും വീണ്ടും ഈ പ്രദേശത്ത് സ്ക്യൂബ ഡൈവേഴ്സും എല്ലാം കൂടി ചേർന്നുകൊണ്ട് തന്നെ തെരച്ചിൽ കൂടുതൽ ഊർജ്ജസ്വലമാക്കാനുള്ള ഒരു തീരുമാനത്തിൽ തന്നെയാണ്. കെ പി, ആനന്ദ് പുതൂരാണ് വിവരങ്ങൾ നൽകിയത്.